പൂവേ പൊലി പാടടിക്കിളിയേ കൂടെ നിറയെ പൂവാൽ പോരടികളിയേ പിറന്നത് കണ്ടോടികളിയേ നാടാകെ ആഘോഷം വന്നടികളിയേ മലയാളക്കരയാകെ മാവേലി പാട്ടായി മനമാകെ നിറയുന്നത് കണ്ടോടികളിയേ ആരാണ്? മഹാബലി അറിയില്ലേ? നമ്മുടെ നാട് ഭരിച്ചിരുന്ന പൊന്നു തമ്പുരാൻ. നാട്ടിലെ അമരാവതി തീരത്ത് കരവൂർവാണ കൊങ്കളം കോവലൻ കശ്യപ വംശത വിരോചന പുത്രൻ ഇന്ദ്രസേന നാമധാരി ബലി ചക്രവർത്തി. സമ്പന്ന അസുര രാജരാജൻ പെരുവാഴും നാട്ടിൽ ആദിവ്യാധിയില്ല, കള്ളപ്പയില്ല, ചെറുനാഴിയില്ല, കള്ളത്തരങ്ങൾ ആപത്തും തെല്ലില്ല, മാനവരെല്ലാരും ഒന്നായി വസിച്ചിരുന്നു. ഇന്നോളം മഴയുണ്ട്, പൊന്നുപോലെ വെയിലുണ്ട്, ലാവ് പെയ്യുന്ന രാവുണ്ട്, പാട്ടുണ്ട്, ധാന്യധനങ്ങളും സമ്പത്തുമേറെയുണ്ട്, ഋതുഭംഗിയേറുന്ന കാലങ്ങൾ കൂടെയുണ്ട്, മാവലി വാഴുന്ന സമ്പന്ന നാട്, ശാന്തി സമാധാന സന്തോഷ നാട്. വൈകുണ്ഠനാഥനെ തപസിനാൽ പ്രീതനാക്കി അതിഥിമാതാ സങ്കടം ഊര ചെയ്തിടും ഇതാ. കരുണയുണ്ടാകണം ബലി തന്നഹന്ത നീങ്ങാൻ വൈകുണ്ഠനാഥ തുണയ്ക്കേണം ദേവലോകത്തെ. രൂപന ബാലബ്രാഹ്മണരായിര വൈകുണ്ഠനാഥൻ നവരൂപമേകി അവതാരമായി വന്നിതാ. ഉപനയന മന്ത്രമായി ആദിത്യൻ ഗായത്രി ചൊല്ലവേ ആചാര്യദേവ കശ്യപന്മാർ ഊനൂൽ മേഖല നൽകിന. വിശ്വരൂപം പുണ്ടവാമനപാദൻ ആകാശം മുട്ടെ വളർന്നു വന്നിടിനാൻ. ഒന്നാം പാദം അളന്നു ആകാശവും, രണ്ടാം പാദം ഭൂലോകം പൂർണ്ണമായി, മൂന്നാം പാദം എവിടെ അളക്കേണം ചൊല്ലുക മന്നവ വേഗം മടിക്കാതെ. തക്ഷണം ശിരസ്സു നമിച്ചു ബലിത്തമ്പുരാൻ. മൂന്നാം പാദം അളന്നെടുത്തിടുക, മൂന്നാം പാദം. ശിരസിൽ തൃപ്പാദം സ്പർശിച്ചു നിൽക്കവേ പരിതൻ ധർമ്മബോധം വിഷ്ണു പ്രസാദമായി അമരത്വമോക്ഷമേകി സുതല ലോകത്തിലായി ഹരിതൻ കാവലായി സന്തുഷ്ടപരമേകി. മന്വന്തരത്തിലായി ഇന്ദ്രനായി പിറന്നിടും ബലിയല്ല മഹാബലിയെന്നു യുഗം വാഴ്ത്തിടും. സ്വച്ഛന ദർശനത്തിൻ ആണ്ടിലൊരു ദിനം ചിങ്ങമാസത്തിലെ തിരുവോണനാടി
മലയാള മണ്ണിൽ വന്നിടും